ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമവരാനനേ ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമവരാനനേ ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമവരാനനേ ശ്രീരാമനാമവരാനന ഓം നമൈതി ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും എൻ്റെ വാമന ജയന്തി ആശംസകൾ. ഹരി ഓം. ഹരി ഓം. പ്രിയ സജ്ജനങ്ങളെ, ഓണം പ്രമാണിച്ച് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഒരു കവിത. ഒരുമയും പെരുമയും ഒരുമിച്ച് ഓണപ്പാട്ടുകൾ പാടി പാടി ഓണത്തപ്പനെ വരവേൽക്കാൻ ഓരോ മനസ്സിനും കൊതിയായി, ഓരോ മനസ്സിനും കൊതിയായി. പുത്തൻ പൂക്കളമെഴുതാനായി മുറ്റം ചെത്തിവെടുപ്പാക്കി ചാണകമെഴുകി ഒത്ത നടുക്കായി ഓണത്തപ്പനെ ഇരുത്തേണം, ഓണത്തപ്പനെ ഇരുത്തേണം. വർണ്ണക്കോലം അണിയുമ്പോൾ ഭംഗി പറഞ്ഞാൽ തീരില്ല, പൊന്നിൻ ചിറകു വിരിച്ചു വരും ചെറുതുമ്പിക്കിത്രയും അഴകില്ല, ചെറുതുമ്പിക്കിത്രയും അഴകില്ല. മാവിൻ കൊമ്പിലെ ഊഞ്ഞാലിൽ ആടി രസിക്കാൻ അതിമോഹം, ഓണസദ്യയെ ഓർക്കുമ്പോൾ നാവിൽ രുചിയുടെ ഗാംഭീര്യം, നാവിൽ രുചിയുടെ ഗാംഭീര്യം. ഓണക്കാഴ്ചകൾ കണ്ടു രസിക്കാൻ ഓടി വരേണേ കുടവയറ, നന്മകൾ എന്നും നിലനിർത്താൻ വീണ്ടും വരണേ പ്രജകൾക്കായി, വീണ്ടും വരണേ പ്രജകൾക്കായി. ഒരുമയും പെരുമയും ഒരുമിച്ച് ഓണപ്പാട്ടുകൾ പാടി പാടി ഓണത്തപ്പനെ വരവേൽക്കാൻ ഓരോ മനസ്സിനും കൊതിയായി, ഓരോ മനസ്സിനും കൊതിയായി. ഹരി ഓം. നമുക്ക് നല്ലൊരു നാടൻ കാളൻ വയ്ക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി ഒരു 300 ഗ്രാം ചേനയും 300 ഗ്രാം നേന്ത്രക്കായും എടുത്തിട്ടുണ്ട്. അത് വലിയ കഷ്ണങ്ങളാക്കി നുറുക്കി പാത്രത്തിൽ വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ശേഷം അതിലേക്ക് വേണ്ട കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇവയെല്ലാം ചേർത്ത് ഇളക്കി നന്നായി വേവിച്ചെടുക്കുക. തീ കത്തിക്കാണ്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട സാധനങ്ങൾ: നാളികേരം, ജീരകം, കുരുമുളക്, പച്ചമുളക്, ഉപ്പ്, മോര്. ഇത്രയും സാധനങ്ങളാണ് അതിലേക്ക് വേണ്ടത്. നമുക്ക് കഷ്ണം വെന്തിട്ട് അപ്പോഴേക്ക് നാളികേരം കരച്ചിട്ട് വരാം. അപ്പം നമുക്ക് കഷ്ണമൊക്കെ വെന്തിട്ടുണ്ടാവുമ്പോൾ ഒന്ന് നോക്കട്ടെ. കഷ്ണമൊക്കെ വെന്ത് വെള്ളമൊക്കെ വറ്റി നമ്മൾ ഉപ്പിടാൻ പോകണം. തൈര് ഒഴിക്കാൻ പോവാം. ഞാൻ തൈര് ഒഴിക്കണം.
തിളക്കട്ടെ, നന്നായി തിളക്കണം. തൈര് വറ്റി കുറുകണം. കൂട്ടി വയ്ക്കാം, തീ കൂട്ടി വയ്ക്കാം. അടച്ചു വെക്കണ്ട, നമ്മൾ ഇറക്കിയിട്ട് നോക്കി ഒപ്പം അത് പറ്റും. മരൊക്കെ തിളച്ച് കുറുകി മരൊക്കെ വറ്റി. ഇനി നമുക്ക് നാളികേരം, ജീരകവും കുരുമുളകും പച്ചമുളകും കൂടി നന്നായി എണ്ണ പോലെ അരച്ചത് ചേർത്ത് ഇളക്കണം. അളവും പാകമൊന്നും പറയില്ല, അതൊക്കെ നമ്മുടെ കയ്യിൽ വേവിക്കണം. കുരുമുളക് ഭയങ്കര കറുപ്പായി.
നമ്മുടെ കാളൻ റെഡിയായി. കടുക് വറക്കണം. അവസാനം കുറച്ച് നെയ്യ് ചേർത്ത് ഇളക്കുക. കുറച്ച് മതി. വെളിച്ചെണ്ണ ഒഴിച്ചു. കുറച്ച് ഉലുവ ഇട്ടു. കുറച്ച് കടുക് ഇട്ടു. കുറച്ച് വരട്ടെ. വറ്റൽമുളക് ഇട്ടു. നമ്മുടെ ചെറിയൊരു കാളൻ ശരിയായി. പാത്രത്തിലാക്കി വെക്കാൻ പോവാം.
ഓണത്തപ്പനോർവേൽക്കാൻ ഓലിഞ്ഞാല് കുണിങ്ങിയിലോ ഓണനില തെളിഞ്ഞല്ലോ ഓണത്തപ്പാവായോ ഓണത്തപ്പാവായോ ഓണത്തപ്പന് പൂവിളിയായി തുമ്പപ്പൂക്കൾ വിരിഞ്ഞല്ലോ പൂനിലാവ് തെളിഞ്ഞല്ലോ ഓണത്തപ്പാ നീ എവിടെ ഓണത്തപ്പാ നീ എവിടെ ഓലപ്പിണക്കിലോ ഓലപ്പന്തുകൾ കെട്ടിയിലോ ഓലപ്പിണക്കിലോ ഓലപ്പന്തുകൾ കെട്ടിയിലോ ഓണക്കോടി ഓടുത്തല്ലോ ഓണത്തപ്പാ നീ എവിടെ ഓണസദ്യ ഒരുക്കിയല്ലോ ഓണത്തപ്പ നീ എവിടെ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഓമന രാജേശ്വരൻ. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് കുചേലവൃത്തം വഞ്ചിപ്പാട്ട്. രാമപുരത്ത് വാര്യരുടെ അതിപ്രശസ്തമായ ഒരു വഞ്ചിപ്പാട്ട് കൃതിയാണ് കുചേലവൃത്തം വഞ്ചിപ്പാട്ട്. അതിദരിദ്രനായ കുചേലൻ തൻ്റെ സഹപാഠിയായിരുന്ന കൃഷ്ണനെ കാണാൻ വരുന്ന ഭാഗം. ആഴിമകളുമൊരുമിച്ചൊരു കട്ടിന്മേലന്നേരം മേഴാമാളിക മുകളിലിരുന്നരുളും 7 ലഘുവഴിയായ തമ്പുരാനെത്രയും താഴത്തെൻ്റെ വയസ്സിനെ ദൂരത്തു കണ്ടു. കണ്ടാലത്ര കഷ്ടമെത്രയും മൂഷിഞ്ഞ ജീർണവസ്ത്രം കൊണ്ടു തറ്റോടുത്തിട്ടുത്തരിയവുമിട്ടു. മുണ്ടിൽ പൊതിഞ്ഞ പൊതിയും മുഖ്യമായ പുസ്തകവും രണ്ടും കൂടെ കക്ഷത്തിങ്കിലിടുക്കിക്കൊണ്ട് ഭദ്രമായ ഭസ്മവും ധരിച്ചു നമസ്കാരകിണ മുദ്രയും മുഖരമായ പൊളിക്കൂടെയും രുദ്രാക്ഷമാലയുമേന്തി നാമകീർത്തനവും ചെയ്തു ചിദ്രൂപത്തിങ്കലുറച്ചു ചെഞ്ചമ്മേ ചെല്ലും. അന്തണനെ കണ്ടിട്ടു സന്തോഷം കൊണ്ടോ തസ്യ ദൈന്യം ചിന്തിച്ചിട്ടുള്ളിലുണ്ടായ സന്താപം കൊണ്ടോ എന്തുകൊണ്ടോ ശൗരി കണ്ണു നീരണിഞ്ഞു ധീരനായ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. പള്ളി മഞ്ചത്തിന്നു വെക്ക മുത്ഥാനം ചെയ്തിരുപക്ക മുള്ള പരിജനത്തോടുകൂടി മുകുന്ദൻ ഉള്ളഴിഞ്ഞു താഴത്തെഴുന്നള്ളി പൗരവരന്മാരും വെള്ളം പോലെ ചുറ്റും വന്നു വന്നിച്ചു നിന്നു. പാരാവാര കൽപ്പ പരിവാരത്തോടു കൂടി ഭക്ത പാരായണനായ നാരായണനാശ്ചര്യം പാരാതെ ചെന്നെതിരേറ്റു കുചേലനെ ദീനദയ പാരാവശ്യമേവം മറ്റൊരീശ്വരനുണ്ടോ. മറത്തെ വിയർപ്പു വെള്ളം കൊണ്ടു നാറും സതീർത്ഥ്യനെ മറത്തുണ്മയോടു ചേർത്തു ഗാഠം പുണർന്നു. കുറുമൂലം തൃക്കൈ കൊണ്ടു കൈപിടിച്ചു കൊണ്ടു പരി കേറിക്കൊണ്ടു ലക്ഷ്മി തൽപ്പത്തിന്മേലിരുത്തി. പള്ളിപ്പാണികളെ കൊണ്ടു പാദം കഴുകിച്ചു പരൻ പള്ളൊഴിഞ്ഞു ഭഗവതി വെള്ളമൊഴിച്ചു. തുള്ളിയും പാഴിൽ പോകാതെ പാത്രങ്ങളിലേറ്റു തീർത്ത മുള്ളതു കൊണ്ടു തനിക്കുമാർക്കും തളിച്ചു. നന്ദനും വാസുദേവർക്കും യശോദയ്ക്കും ദേവകിക്കും നന്ദനായ മുകുന്ദൻ ഭക്തനെ തന്നെ ചന്ദനവും പൂഷിപ്പിച്ചു പൂജിച്ചു പോലിത്തം ഹരി ചന്ദനയാവകോ സുമാതിപാതി കൊണ്ടും
ഭർത്തൃഭാവമറിഞ്ഞിട്ടു ലക്ഷ്മി ഭഗവതി താനും ഭദ്രമായ താലവൃന്ദമെടുത്തു ചെമ്മേ. ഭക്തനാമതിഥിക്കദ്വശ്രമം കളയുവാൻ വാസു ഭദ്രനോടു കൂടി നിന്നു വീശി തുടങ്ങി. ഭക്തനാമതിഥിക്കദ്വശ്രമം കളയുവാൻ വാസു ഭദ്രനോടു കൂടി നിന്നു വീശി തുടങ്ങി. ഹരി ഓം. കുട്ടനാടൻ പുഞ്ചയിലെ തെയ്തോം കൊച്ചു പെണ്ണെ കുയിലാളെ തിത്തിത്താതി തെയ്തൈ കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം ഓ തിത്തിത്താര തിത്തിത്തൈ തിത്തൈ തിത്തൈ തകതൈ വരവേൽക്കാനാളു വേണം കൊടി തോരണങ്ങൾ വേണം വിജയശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ ഓ തിത്തിത്താര തിത്തിത്തൈ തിത്തൈ തിത്തൈ തകതൈ കറുത്ത ചിറകു വെച്ചു തിത്തൈ തകതൈ തെയ്തോ അരയെന്ന കിളി പോലെ തിത്തിത്താര തെയ്തൈ കുതിച്ചു കുതിച്ചു പായും കുതിര പോലെ ഓ തിത്തിത്താര തിത്തിത്തൈ തിത്തൈ തിത്തൈ തകതൈ തോൽവി എന്തെന്നറിയാത്ത തല താഴ്ത്താൻ അറിയാത്ത കാവാലം ചുണ്ടാനിത ജയിച്ചു വന്നു ഓ തിത്തിത്താര തിത്തിത്തൈ തിത്തൈ തിത്തൈ തകതൈ കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം ഓ തിത്തിത്താര തിത്തിത്തൈ തിത്തൈ തിത്തൈ തകതൈ പമ്പയിലെ പൊന്നോളങ്ങൾ തിത്തൈ തകതൈ തെയ്തോം ഓടി വന്നു പുണരുന്നു തിത്തിത്താര തെയ്തൈ തങ്കവയിൽ നെറ്റിയിൽ മേൽ പൊട്ടുകുത്തുന്നു ഓ തിത്തിത്താര തിത്തിത്തൈ തിത്തൈ തിത്തൈ തകതൈ തെങ്ങോലകൾ പൊന്നോലകൾ മാടി മാടി വിളിക്കുന്നു തെന്നൽ വന്നു വെഞ്ചാമരം വീശിത്തരുന്നു ഓ തിത്തിത്താര തിത്തിത്തൈ തിത്തൈ തിത്തൈ തകതൈ കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം ഓ തിത്തിത്താര തിത്തിത്തൈ തിത്തൈ തിത്തൈ തകതൈ ചമ്പക്കുളം പള്ളിക്കൊരു തെയ്തൈ തകതൈ തെയ്തോം വള്ളം കളി പെരുന്നാള് തിത്തിത്താര തെയ്തൈ അമ്പലപ്പുഴയിലൊരു ചുറ്റുവിളക്ക് ഓ തിത്തിത്താര തിത്തിത്തൈ തിത്തൈ തിത്തൈ തകതൈ കരുമാടിക്കുട്ടൻ ഇന്ന് പനി നീർക്കാവടിയാട്ടം കാവിലമ്മയ്ക്കുന്നു രാത്രി ഗരുഡൻ തൂക്കം ഓ തിത്തിത്താര തിത്തിത്തൈ തിത്തൈ തിത്തൈ തകതൈ കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം ഓ തിത്തിത്താര തിത്തിത്തൈ തിത്തൈ തിത്തൈ തകതൈ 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 प्रणवालय पाहि परिपालय परमेशी कमलालय श्रीदेवी कुरिपिंचवे करुणाम्बुरासी धीं तारा धीं धीं तारा जतुलतो प्राणमे नाट्यं चेसे गतुलतो नामशतं मूल नतुलतो नापैननी चुकुआवेला ഓണം നിറവിന്റെ പ്രതീകം. മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന ഈ വരികളെ ഓർമ്മപ്പെടുത്തി മലയാളിയുടെ ഒത്തൊരുമ സ്ഥിരീകരിക്കുന്ന നാടിന്റെ ഉത്സവം. മഹാബലി എന്ന രാജാവിന്റെ ഭരണകാലം. ആ കാലം എന്നായിരിക്കും? എന്തായാലും ആയിരത്താണ്ടുകൾക്ക് അപ്പുറത്ത് നിന്ന് ഒരു ഓർമ്മയുടെ നന്മയുടെ പ്രകാശം പകർന്ന് നമ്മിലൂടെ കടന്നു പോകുന്നു. നമുക്കും ഒരുമിച്ച് ആഘോഷിക്കാം ഈ പൊന്നോണക്കാലം. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കോ മുട്ടില്ലതാനും
മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കും മുട്ടില്ല താനും. ആദികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾക്കാനില്ല, ദുഷ്ടരെ കൺകൊണ്ട് കാണാനില്ല, നല്ലവരല്ലാതെ ഇല്ല പാരിൽ, ഇല്ല പാരിൽ. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കും മുട്ടില്ല താനും. കള്ളവുമില്ല ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം, വെള്ളിക്കോലാദികൾ നാഴികളും എല്ലാം കണക്കിനു തുല്യമായി, തുല്യമായി. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കും മുട്ടില്ല താനും. കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല, കള്ളവുമില്ല ചതിയുമില്ല, എള്ളോളമില്ല ഒളിവചനം, ഒളിവചനം. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കും മുട്ടില്ല താനും. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കും മുട്ടില്ല താനും. പൂവേ പൊലി പൂവേ, വീണ്ടും ഒരു ഓണക്കാലം കൂടി വരവായി. അന്യം നിന്നു പോകുന്ന ഓണക്കാഴ്ചകളും ഓണസദ്യകളും ഓണപ്പൂക്കളും, റെഡിമെയ്ഡ് ഓണസദ്യകൾക്കും റെഡിമെയ്ഡ് പൂക്കളങ്ങളിലേക്കും വഴിമാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഞങ്ങളുടെ ഈ കൊച്ചു നാട്ടിൻപുറത്ത് ഞങ്ങളൊന്ന് ഓണത്തെ വരവേൽക്കുവാനായി ഒന്ന് ഓണം ആഘോഷിച്ചു. അതൊന്ന് നമുക്ക് കണ്ടാലോ. തിത്താം തേതാരാ തകതൈ തകതാരാ, തിത്താം തേതാരാ തകതയന്തിനും താരാ, തിത്താം തേതാരാ തകതൈ തകതാരാ, തിത്താം തേതാരാ തകതയന്തിനും താരാ. അത്തം പൂത്തിറങ്ങി താരാ അഞ്ഞാഴിപ്പൂ വിരിഞ്ഞേ, ചിത്തിരക്കതിരു കണ്ടേ താരാ ചന്ദിരൻ പൂക്കും പോലെ. തിത്താം തേതാരാ തകതൈ തകതാരാ, തിത്താം തേതാരാ തകതയന്തിനും താരാ. അമ്മാനപ്പൂവിരിപ്പിൽ പൊന്നുത്തരാടം പിറന്നേ,
ഉത്തരാടക്കളത്തിൽ എത്തും മാവേലി തമ്പുരാനേ. അമ്മാനപ്പൂവിരിപ്പിൽ പൊന്നുത്തരാടം പിറന്നേ. ഉത്തരാടക്കളത്തിൽ എത്തും മാവേലി തമ്പുരാനേ. എന്തെല്ലാം കാഴ്ചയുണ്ട് താര കണ്ടൊന്നു തന്തോയിപ്പാൻ. കൊട്ടുംകുരവയുണ്ട് താര ഒട്ടേറെ ഘോഷമുണ്ട്. തിത്താം തെയ്താര തക തെയ് തക താര. തിത്താം തെയ്താര തക തെയ്യത്തിനും താര. ആരെല്ലാം കാവറിഞ്ഞു താര ആരെല്ലാം പൂവെറിഞ്ഞു. ആരൊക്കെ തലയുറഞ്ഞ് തുള്ളാനിയൊരു പൊൻകളത്തിൽ. ആരെല്ലാം പൂവെറിഞ്ഞു താര ആരെല്ലാം കാവറിഞ്ഞു. ആരൊക്കെ തലയുറഞ്ഞ് തുള്ളാനിയൊരു പൊൻകളത്തിൽ. ആരെല്ലാം തുള്ളിയാലും താര തുള്ളക്കളം നിറയണം. തുള്ളക്കളം നിറഞ്ഞാൽ ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ കൊടിയിരുന്നല്ലോ എന്നെ ചാടി വന്നല്ലോ കൂട്ടുകാരെ വരുന്ന വീട്ടിലിരുന്നല്ലോ എന്നെ പണ്ട് കളിക്കണ്ടേ. ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ കൊടിയിരുന്നല്ലോ എന്നെ ചാടി മറഞ്ഞല്ലോ കൂട്ടുകാരെ ഉണ്ണി പന്ത് കളിക്കണ്ടേ. ഹാപ്പി ഓണം. കുമ്മിയടിക്കുവിൻ കൂട്ടുകാരെ കുമ്മിയടിക്കുവിൻ നാട്ടുകാരെ. പൊന്നിൻ തിരുവോണം വന്നതറിഞ്ഞില്ലേ കുമ്പിട്ടു പൊന്തിയും കുമ്മിയടി. കുമ്മിയടിക്കുവിൻ കൂട്ടുകാരെ കുമ്മിയടിക്കുവിൻ നാട്ടുകാരെ. പൊന്നിൻ തിരുവോണം വന്നതറിഞ്ഞില്ലേ കുമ്പിട്ടു പൊന്തിയും കുമ്മിയടി. കുമ്പിട്ടു പൊന്തിയും കുമ്മിയടി. മാവേലിക്കും പൂക്കളം മാദേവനും പൂക്കളം. മാവേലിക്കും പൂക്കളം മാദേവനും പൂക്കളം. മലയാളക്കരയാകെ വർണ്ണ പൂക്കളം. ആഹാ മണ്ണിലും വിണ്ണിലും മണിപ്പൂക്കളം. പൂവേ പൊലിപ്പൂവേ പൊലിപ്പൂവേ പൊലിപ്പൂവേ. പൂത്തുമ്പി തുള്ളിക്കാൻ പൂവേ പൊലിപ്പൂവേ. മാവേലിക്കും പൂക്കളം മാദേവനും പൂക്കളം. മലയാളക്കരയാകെ വർണ്ണ പൂക്കളം. ആഹാ മണ്ണിലും വിണ്ണിലും മണിപ്പൂക്കളം. കാലത്തെ നീരാടി പൊന്നോണ കോടി ചുറ്റി കല്യാണ ദീപങ്ങൾ കൊളുത്തിവെച്ച്. കാലത്തെ നീരാടി പൊന്നോണ കോടി ചുറ്റി കല്യാണ ദീപങ്ങൾ കൊളുത്തിവെച്ച്. പൊന്നോണം കൊള്ളണം നൈവേദ്യമുണ്ണണം തൃക്കാക്കരയപ്പനെ വരവേൽക്കണം. തൃക്കാക്കരയപ്പനെ വരവേൽക്കണം. മാവേലിക്കും പൂക്കളം മാദേവനും പൂക്കളം. മലയാളക്കരയാകെ വർണ്ണ പൂക്കളം. ആഹാ മണ്ണിലും വിണ്ണിലും മണിപ്പൂക്കളം. പൂവേ പൊലിപ്പൂവേ പൊലിപ്പൂവേ പൊലിപ്പൂവേ. പൂത്തുമ്പി തുള്ളിക്കാൻ പൂവേ പൊലിപ്പൂവേ. എല്ലാവർക്കും പൊന്നോണം
എല്ലാവർക്കും ഉല്ലാസം, എങ്ങെങ്ങും സംഗീത നൃത്തോത്സവം. എല്ലാവർക്കും പൊന്നോണം, എല്ലാവർക്കും ഉല്ലാസം, എങ്ങെങ്ങും സംഗീത നൃത്തോത്സവം. പൊട്ടി പൊട്ടി ചിരിക്കണം, താളത്തിൽ കൊട്ടി കൊട്ടി കളിക്കണം, കളിക്കണം കൂട്ടുകാരെ, കളിക്കണം കളിക്കണം കൂട്ടുകാരെ. മാവേലിക്കും പൂക്കളം, മാദേവനും പൂക്കളം, മലയാളക്കരയാകെ വർണ്ണ പൂക്കളം. ആഹാ, മണ്ണിലും വിണ്ണിലും മണിപ്പൂക്കളം. പൂവേ പുലിപ്പൂവേ പുലിപ്പൂവേ പുലിപ്പൂവേ, പൂത്തുമ്പി തുള്ളിക്കാൻ പൂവേ പുലിപ്പൂവേ. മാവേലിക്കും പൂക്കളം, മാദേവനും പൂക്കളം, മലയാളക്കരയാകെ വർണ്ണപ്പൂക്കളം. ആഹാ, മണ്ണിലും വിണ്ണിലും മണിപ്പൂക്കളം, മണിപ്പൂക്കളം മണിപ്പൂക്കളം മണിപ്പൂക്കളം. ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, നന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, കൊടിയെടുത്തല്ലോ, ഉണ്ണി ചാടി പറഞ്ഞല്ലോ, കുട്ടിക്കാരെ വരുന്നില്ലേ വീട്ടിലിരിപ്പാണോ, എന്റെ വരുമ്പോ മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. ഹാപ്പി ഓണം ഗൈസ്. തുളസിക്കതിർന്നുള്ളിയെടുത്ത് കണ്ണൊരു മാലയ്ക്കായി പൊട്ടാഴ്ത്തനൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർന്നുള്ളിയെടുത്ത് കണ്ണാ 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 കണ്ണാ. ഹരി ഓം. അമ്പാടിയിലെ എല്ലാ അംഗങ്ങൾക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വാമന ജയന്തി ആശംസകൾ. ഞാനിന്ന് ഉണ്ടാക്കുന്നത് നമ്മുടെ വിഭവമായിട്ട് ഉണ്ടാക്കുന്നത് കൂട്ടുകറിയാണ്. ആദ്യമായി കൂട്ടുകറി ഈസി ആയിട്ട് കുക്കറിൽ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: കുതിർത്തി വെച്ചിട്ടുള്ള കടലപ്പരിപ്പ്, കായ, ചേന, കുറച്ച് കുരുമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ആവശ്യത്തിന് ഉപ്പ്. കുറച്ച് ശർക്കര ഒഴിവാക്കി. ആവശ്യത്തിന് കുറച്ച് വെള്ളം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുക്കർ മൂടി വയ്ക്കുക. 2 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യും. ആ സമയം കൊണ്ട് നമുക്ക് നാളികേരം, ജീരകം, മുളക് ഇത് അരച്ച് വയ്ക്കാം. വന്നു. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്താൽ അതിന് ശേഷം കുക്കർ തുറന്ന് നോക്കാം. കുക്കർ തുറന്ന് നോക്കാം. വെന്തിട്ടുണ്ട്, കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നാളികേരവും ജീരകവും മുളകും കൂടി അരച്ചത് ഇതിലേക്ക് ചേർക്കാം.
ഒന്ന് സെറ്റായതിന് ശേഷം നമ്മൾ നാളികേരം വറുത്ത് വെച്ചിട്ടുണ്ട്. കൂട്ടുകാരുടെ മെയിൻ ഐറ്റമാണ് നാളികേരം വറുത്തത്. അത് ചുവപ്പ് കളർ ആവുന്ന വരെ വറുക്കണം. വറുത്തതിന് ശേഷം യോജിപ്പിക്കുക. ഈസി ആയിട്ടുള്ള പണിയാണ്. എന്നിത് വറുത്തിട മാത്രമേ ആവശ്യമുള്ളൂ. നമ്മുടെ ഓണം സ്പെഷ്യൽ കൂട്ടുകൾ റെഡിയായി. ഇനി നമുക്ക് വറുത്തിടാനുള്ള പാൻ വയ്ക്കാം. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് കുക്കറിൽ. കടുക്, മുളക്, കറിവേപ്പില ഇത്രയും വേണ്ടി വറുത്തിടാം. ഇതാണ് കൂട്ടുകാരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ കൂട്ടുകാരെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. എല്ലാവർക്കും വാമന ജയന്തി ആശംസകൾ. ഹരി ഓം. തകതാരേ ദക്കിടതാരേ ദകിടത കിടത കിടതാരേ തകതാരേ ദക്കിടതാരേ ദകിടത കിടത കിട എടിച്ചെത്തി മുല്ലേ ചെമ്പരത്തി അത്തം പത്തം കൊണ്ടോരത്തി മുറ്റ എത്തി പട്ടെ കെത്തി ഓണത്തിരു മോണക്കളം എത്തി തകതാരേ ദക്കിടതാരേ ദകിടത കിടത കിടതാരേ തകതാരേ ദക്കിടതാരേ ദകിടത കിടത गिर തുമ്പപ്പൂ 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 തുമ്പയാണേ 10 മണിക്ക് അത്തമത്തേത്ത് നടുക്കേ ചെത്തിയാണേ നല്ല വിധിയെ മുട്ടത്തുള്ള ഭാഗ്യവതിയെ ചെമ്പരത്തി കൊണ്ട് താളിത്തേക്ക് നന്ദ്യാർ വട്ടത്തിൽ കണ്ണെഴുത് ശംഖുപുഷ്പം പേര് തോർമ തന്ന് മുക്കുട്ടി കൊണ്ടേ മുരി ഉണർക്ക് തകതാരേ ദക്കിടതാരേ ദകിടത കിടത കിടതാരേ തകതാരേ ദക്കിടതാരേ ദകിടത കിടത കിടതാരേ ചന്ദനമണിപ്പടിയും മലരാടി ചന്ദ്രലിത പാത
ശോഭകൾ പോലെ ആരേറ്റിരിക്കും താരങ്ങൾ പോലെ മണ്ണിന്റെ മാറിൽ മാന്തളിരു പോലെ മാറുതു ശോഭകളെ ഭൂമി വരവേൽക്കയായി പൂവായി വിരിഞ്ഞു പൂന്തേൻ കിനിഞ്ഞു പൂവായി വിരിഞ്ഞു പൂന്തേൻ കിനിഞ്ഞു പൂച്ചൊല്ലുതേ ചൊല്ലുതിന്നു ഓണം നിറവിന്റെ പ്രതീകം. മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന ഈ വരികളെ ഓർമ്മപ്പെടുത്തി മലയാളിയുടെ ഒത്തൊരുമ സ്ഥിരീകരിക്കുന്ന നാടിന്റെ ഉത്സവം. മഹാബലി എന്ന രാജാവിന്റെ ഭരണകാലം. ആ കാലം എന്നായിരിക്കും? എന്തായാലും ആയിരത്താണ്ടുകൾക്ക് അപ്പുറത്ത് നിന്ന് ഒരു ഓർമ്മയുടെ നന്മയുടെ പ്രകാശം പകർന്ന് നമ്മിലൂടെ കടന്നു പോകുന്നു. നമുക്കും ഒരുമിച്ച് ആഘോഷിക്കാം ഈ പൊന്നോണക്കാലം. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ.
ആഹാ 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 താരെ ഇന്ന് വെള്ളിപ്പുത്തരി നാട് കാണിൻ വെളിത്തിരുന്നാണ് ഇന്ന് വെള്ളിപ്പുത്തരി നാൾ കാടിൻ വെളിത്തിരുന്നാള് കൊരവ കെട്ടടിക്കുയിലേ എടിക്കൊഴലെടുക്കടിക്കുയിലേ ഈ കാട് വാഴും തമ്പുരാന്റെ കോട്ടയ്ക്കകത്തിന്ന് കച്ചേരി എടിത്തിരി കൊളുത്തടി പെണ്ണെ ഈ തേക്കടിയിലെ തേൻപുഴയിൽ തലപ്പൊലിക്കിണ്ണം പൂവിട്ടേ ഹരി ഓം, എല്ലാവർക്കും ഓണാശംസകൾ. ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. മുളക പച്ചടി പാലക്കാടൻ സദ്യകളിൽ അധികം കണ്ടിട്ടില്ലാത്ത ഒരു വിഭവമാണ്. ഇഞ്ചിപ്പുളി പോലെ ഇരിക്കുമെങ്കിലും സ്വാദിലും പ്രിപ്പറേഷനിലും വ്യത്യസ്തമാണ്. ഇന്ന് മുളക പച്ചടി ഒന്ന് കണ്ടു നോക്കിയാലോ. മുളക പച്ചടിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്: നീളത്തിലുള്ള പച്ചമുളക് ഒന്ന് നടുവിലൂടെ ഒന്ന് കുത്തി വെച്ചതാണ്, ഒരു 15 എണ്ണം ഉണ്ട്. ഇത് ഒരു 1.5 ടേബിൾ സ്പൂൺ ഉഴുന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചതാണ്. ഇത് ഒരു 2 ടേബിൾ സ്പൂൺ കറുത്ത എള്ള് ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചതാണ്. ഇതൊരു 1/2 ടേബിൾ സ്പൂൺ കടുക് പച്ചയ്ക്ക് വെച്ചതാണ്. ഇത് ഒരു വലിയ അച്ച് ശർക്കര ചിലപ്പോൾ കുറച്ച് കൂടുതലും കൂടി വേണ്ടി വരും. ഇപ്പോൾ തൽക്കാലം ഒരച്ച് ഉപയോഗിക്കുന്നു. ഇത് ഒരു വലിയ നാരങ്ങ വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ടതാണ്. ഇത്രയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഉഴുന്ന് ആദ്യം ഒന്ന് പൊടിക്കുക, അതിന് പിന്നാലെ എള്ള് ഇട്ട് പൊടിക്കുക, പിന്നെ ഈ കടുക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇതാണ് അവസാനം ഉപയോഗിക്കുന്ന പൊടി. അപ്പോൾ അത് ആദ്യം തയ്യാറാക്കി വെച്ച ശേഷം നമുക്ക് മുളക പച്ചടി ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം നല്ലെണ്ണയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. നല്ലെണ്ണയിൽ
ഈ മുളകൊന്ന് വറുത്തെടുക്കണം. വറുത്ത് കോരുന്ന അത്രയും എണ്ണ ഒഴിക്കണ്ട, കുറച്ച് ഒഴിച്ചാൽ മതി. നല്ലെണ്ണ കുറച്ച് ഒഴിച്ച് ആവശ്യത്തിന് വേണമെങ്കിൽ പിന്നീട് ഒഴിച്ചാൽ മതി. ഇതൊന്ന് മൊരിഞ്ഞ് വരണം. ഈ മുളക് ഇതിൽ കിടന്നൊന്ന് മൊരിഞ്ഞ് വരണം. മുളകൊക്കെ ഏകദേശം ഈ നിറത്തിൽ വറുത്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും. ഇനി അത് നന്നായി ഒന്ന് തിളയ്ക്കണം. നല്ലപോലെ തിളച്ച് പുളിയുടെ പച്ചമണം പോണം. ഈ പുളിവെള്ളം ഒരു 6-7 മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിൽ തിളച്ച് അതിൻ്റെ പച്ചമണമൊക്കെ പോയ ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര ഒന്ന് പൊടിച്ച് ഇതിലേക്ക് ഇടണം. ആവശ്യം എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർക്കാം. കാരണം ഇനി നമ്മൾ ആ പൊടികളാണല്ലോ ഇടുന്നത്. ആ പൊടികൾ ഇടുമ്പോൾ ഒന്ന് കുറുകും. അപ്പോൾ അതുകൊണ്ട് ശർക്കര അലിഞ്ഞ ശേഷം ആവശ്യം എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ഇതിലേക്ക് ചേർക്കാം. പുളിവെള്ളവും ശർക്കരയും കൂടി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഞാൻ ഒരു 1/2 സ്പൂൺ ശർക്കരയും കൂടി കൂടുതൽ ഇട്ടിട്ടുണ്ട്. നന്നായി തിളച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി ഉണ്ടല്ലോ, ആ പൊടി ചേർക്കാം. ഈ പൊടി ചേർത്ത ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് ഒരു ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് ഒന്ന് തിളച്ചാൽ മതി. കൂടുതൽ തിളയ്ക്കണ്ട. ഇത്രയും മതി. ഇനി നമുക്ക് വറവിടാം. നല്ലെണ്ണ എണ്ണയാണ് വറവിടാൻ ഉപയോഗിക്കുന്നത്. ഇതിൽ കടുക്, ഉലുവ, ചുവന്ന മുളക്, കരിവേപ്പില ഇത്രയും കാര്യങ്ങളാണ് വറവിടുന്നത്.
കുറച്ച് കട്ടിയായെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ഇതിലൊഴിക്കാം. ഇതാ നമ്മുടെ അങ്ങനെ നമ്മുടെ മുളകാ പച്ചടി തയ്യാറായി. ഇത് ഒരു 2-3 മണിക്കൂറിന് ശേഷം ഉപയോഗിച്ചാലാണ് കൂടുതൽ സ്വാദ്. ഇഞ്ചിപ്പുളിക്ക് പകരം ഇപ്രാവശ്യത്തെ ഓണത്തിന് നമുക്ക് എല്ലാവർക്കും ഇതൊന്നും ഉണ്ടാക്കി നോക്കാം. താങ്ക് യു. പീലിയോടൊത്ത് കാർക്കൂന്തലും കെട്ടി ഫാലദേശത്തിലാകമതും തൊട്ട് ബാലചന്ദ്ര സമാനമുഖ പ്രഭ കാണായേണം. അതെ, ഭഗവാൻ വാമനമൂർത്തിയായി മഹാബലി ചക്രവർത്തിയോട് 3 അടി മണ്ണ് ചോദിച്ച് മഹാബലിയുടെ അഹന്തയെ ഇല്ലാതാക്കി എന്ന് വിശ്വാസം. ഏതായാലും ആ ചക്രവർത്തിക്ക് നമ്മെ ഓരോ വർഷവും വന്നു കാണാൻ ഭഗവാൻ വരം കൊടുത്തു. ഈ ദിനം നമ്മൾ ഒരുമയുടെ, സമൃദ്ധിയുടെ, സ്നേഹത്തിന്റെ ഉത്സവമായി ആഘോഷിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് സന്തോഷത്തോടെ ഈ ഓണം ആഘോഷിക്കാം. മാവേലി നാട്ടിൽ എല്ലാ കാലവും സമൃദ്ധി ഉണ്ടാവട്ടെ, ഒപ്പം ഒരുമയും സ്നേഹവും ഉണ്ടാവട്ടെ. നമുക്ക് ആഘോഷിക്കാം ഈ ഓണം. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. അതോടൊപ്പം ഒരു ഓണപ്പാട്ടായാലോ? കേട്ടു നോക്കൂ. പരനിരയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറെ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. പരനിരയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറെ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. കാവിനുള്ളിൽ വിളക്കു കൊളുത്തും കാവളം കിളിയേ, കൈവളക്കാതില ചാർത്തിയില്ലേ കോടിയുടുത്തിയില്ലേ. കൊയ്തു കഴിഞ്ഞൊരു പാടത്തുള്ളൊരു കതിരു പെരുക്കിയില്ലേ, കൊച്ചോല കുടലിൻ മുന്നിൽ കളം മെനിഞ്ഞില്ലേ, കളം മെനിഞ്ഞില്ലേ. പരനിരയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. ആ
രാവണിക്കാറ്റേ അന്നലോ ഞാലാടിയില്ലേ അലസം പാടിയില്ലേ പൂച്ചെപ്പിലുളിക്കുമൊരാവണിക്കാറ്റേ അന്നലോ ഞാലാടിയില്ലേ അലസം പാടിയില്ലേ മിന്നി മിനുങ്ങണ നക്ഷത്രങ്ങൾ തിങ്കു കൊടുത്തില്ലേ പൊന്നാദ്യൻ കണ്ടം നടുവാൻ ഞാറ്റടി കെട്ടിയില്ലേ പൊന്നാറ്റടി കെട്ടിയില്ലേ പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി മുരയിടുമലയിൽ നമുക്ക് തുണ